ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അവർ യൂട്യൂബ് ചാനൽ ഡ്രീം ടു പാഷൻ. അപ്പോൾ അത് നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് ചെറിയൊരു അൺബോക്സിംഗ് വീഡിയോ ആണ്. അപ്പോൾ അത് നമ്മളെ ഫിഫ 2020 വേൾഡ് കപ്പ് ഖത്തറിനോടനുബന്ധിച്ചിട്ട് നമുക്ക് എല്ലാവർക്കും ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആണിത്. കാരണം വെച്ചാൽ നമ്മളെല്ലാവരും വന്നിട്ട് നമ്മളെ മാച്ച് കാണാൻ വേണ്ടിയിട്ട് ത്രില്ലടിച്ചിരിക്കുന്ന ഒരു സിറ്റുവേഷനാണിത്. അപ്പോൾ അതാ ഈ ഒരു സിറ്റുവേഷനിൽ വന്നിട്ട് ഇപ്പം പലർക്കും നമ്മളെ വീടുകളിൽ വന്നിട്ട് സ്മാർട്ട് ടി വി ഇല്ലാത്ത പ്രശ്നം ഉണ്ടാവാം. അതേപോലെ തന്നെ നമ്മളെ ബാച്ചിലേഴ്സായിട്ട് താമസിക്കുന്ന ആൾക്കാർക്കൊക്കെ റൂമിൽ വന്നിട്ട് സ്മാർട്ട് ടി വി അല്ലെങ്കിൽ എന്താ പറയുക ഒരു 4-5 പേര് ഒരുമിച്ച് കാണാൻ വേണ്ടിയിട്ടുള്ള സെറ്റിങ്സും കാര്യങ്ങളൊന്നും ചിലപ്പോൾ ഇല്ലാണ്ട് നിന്ന് വരാം. അപ്പോൾ അത്തരത്തിലുള്ള ആൾക്ക് വേണ്ടിയിട്ടുള്ള ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. അപ്പോൾ ഇതാ നമ്മൾ ഇന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ ഒരു പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് നമ്മളെ ബൊറിഗോ എന്ന് പറഞ്ഞ കമ്പനീൻ്റെ ബൊറിഗോ T5ൻ്റെ ഒരു പ്രൊജക്ടറാണ്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മളെ പ്രൊജക്ടർ. അപ്പോൾ ഈ ഒരു പ്രൊജക്ടറിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മളെ ആൻഡ്രോയിഡിലും iOS-ലും ഒക്കെ തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊജക്ടറാണിത്. അപ്പോൾ നമുക്കിത് സ്ട്രീമിങ് ചെയ്തുകൊണ്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ നോർമൽ വാൾസിലോ അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മളെ ഒരു കാർട്ടൂൺ പോലെ എന്തെങ്കിലും ഒരു ക്ലോത്ത് പോലത്തെ പ്രതലത്തിലോ എവിടെ വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു പ്രൊജക്ടർ യൂസ് ചെയ്യാം. അപ്പം നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ടുള്ള നമുക്കിവിടെ നോക്കിയാൽ കാണാം HD മൾട്ടിമീഡിയ പ്രൊജക്ടറാണിത്. അപ്പം അതേപോലെ തന്നെ ഇതിലെ ഈ ഒരു പ്രൊജക്ടറിലേക്ക് വരുന്ന സമയത്ത് ഈ ഒരു പ്രൊജക്ടറിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ വെറും 300 ദിർഹംസ് ആണ്. ഈ പ്രൊജക്ടർ ചില ഷോപ്പുകളിൽ വന്നിട്ട് നമുക്കൊരു 270 ദിർഹംസിനൊക്കെ കിട്ടുന്നുണ്ട്. അപ്പം ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് 270 ദിർഹംസിനാണ്. അപ്പോൾ ഇതാ നമുക്കിവിടെ നോക്കിയാൽ കാണാം നമ്മളെ ഈ ഒരു പ്രൊജക്ടറിൻ്റെ എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മളെ WM, MP3, MA4, അതേപോലെ തന്നെ JPEG, BMP, PNG, അതേപോലെ തന്നെ 3GP, AVI, MKV, FLV, MOV, MP4, MPG, VOB, MPG, RMVB ഇതൊക്കെ തന്നെ ഇത്രയും സ്പെക്കുള്ള വീഡിയോസൊക്കെ തന്നെ ഈ ഒരു പ്രൊജക്റ്റിൽ സപ്പോർട്ടീവാണ്. അപ്പോൾ ഇതാ നമ്മൾ ഈ ഒരു പ്രൊജക്ടർ വന്നിട്ട് ഇന്ന് അൺബോക്സ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇതാ നമ്മൾ പ്രൊജക്ടർ അൺബോക്സ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ പ്രൊജക്ടർ അൺബോക്സ് ചെയ്യുമ്പോൾ തന്നെ ഫസ്റ്റ് നമുക്ക് കിട്ടുന്ന ഇവിടെ ഈ ഒരു കവറിൽ വന്നിട്ട് ഇതിൻ്റെ കുറച്ച് ആക്സറീസ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പവർ കേബിൾ ഉണ്ട്, അതേപോലെ തന്നെ ഇതിൻ്റെ ഒരു റിമോട്ടും കാര്യങ്ങളും വരുന്നുണ്ട്. നമ്മളെ കൺട്രോൾസും കാര്യങ്ങളൊക്കെ ഈ റിമോട്ടിലാണ് വരുന്നത്. അതേപോലെ തന്നെ നോർമൽ ടി വിക്കൊക്കെ യൂസ് ചെയ്യുന്ന നമ്മളെ ഓഡിയോ വീഡിയോ കേബിൾ ഇവിടെ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ഇതിലേക്ക് വരുന്ന സമയത്ത് വേറെ എന്താ ഉള്ളത്, നമുക്കൊരു മാനുവലിൻ്റെ ബുക്ക് കിട്ടിയിട്ടുണ്ട്. അത്രയും കാര്യങ്ങളാണ് അപ്പോൾ ഇതാ നമ്മൾ ഈ ഒരു ബോക്സിലുള്ളത്. യെസ്, അപ്പോൾ ഇതാ ഈ കാണുന്നതാണ് നമ്മളെ പ്രൊജക്ടർ. അപ്പോൾ ഇതാണ് നമ്മളെ ബൊറിഗോൻ്റെ പ്രൊജക്ടർ എന്ന് പറയുന്നത്. അപ്പോൾ ഇതാ നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ കാണാം നമ്മളെ പ്രൊജക്ടർ. അതേപോലെ തന്നെ ഈ സൈഡിലാണ് നമ്മൾ ഈ പ്രൊജക്ടറിൻ്റെ ലെൻസും കാര്യങ്ങളൊക്കെ തന്നെ വരുന്നത്. അപ്പോൾ ഇതാ നമ്മളെ ലെൻസ് ഇങ്ങനെ ഓപ്പൺ ചെയ്യാം, അതേപോലെ തന്നെ നമുക്ക് ക്ലോസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാ നമ്മളെ ഫോക്കസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ മെയിൻ പവർ കണക്ഷനും കാര്യങ്ങളൊക്കെ വരുന്നത് ഈ ഒരു പോർട്ടിലാണ്. അതേപോലെ തന്നെ ഇതിൻ്റെ ഈ ഒരു സൈഡിലേക്ക് വരുന്ന സമയത്താണെങ്കിൽ നമുക്ക് നമ്മളെ നോർമൽ USB ഒക്കെ യൂസ് ചെയ്യാനുള്ള പോർട്ടും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ നമ്മളെ HDMI പോർട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മളെ ഓഡിയോ നമ്മളെ നോർമൽ ഹെഡ്സെറ്റൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പോർട്ടും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അതേപോലെ ഇവിടെ വന്നിട്ട് നമ്മളെ ബാക്ക്, അതേപോലെ തന്നെ അപ്പ് ഡൗൺ അങ്ങനെയുള്ള ഒരുപാട് കൺട്രോൾസും കാര്യങ്ങളൊക്കെ ഈ ഒരു സൈഡിൽ തന്നെ വരുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഈ ഒരു പ്രൊജക്ടർ വന്നിട്ട് നമ്മൾ ഓൺ ചെയ്തിട്ട് നമ്മളെ സ്ക്രീനിൽ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു വിഷ്വൽ കാണാൻ പറ്റുന്നത്, എങ്ങനെയാണ് നമ്മളത് ചെയ്യേണ്ടതെന്നുള്ള കാര്യമാണ് നമ്മൾ ഇനി കാണാൻ പോകുന്നത്. അപ്പോൾ ഇതാ നമുക്കിവിടെ കാണാം, നമ്മൾ ഓൺ ചെയ്ത ഉടനെ നമുക്കൊരു സ്റ്റാർട്ടപ്പ് സ്ക്രീനും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ കമ്പനി നെയിമായ ബൊറിഗോയുടെ ആ ഒരു സ്ക്രീനോട് കൂടിയിട്ടാണ് ഇത് സ്റ്റാർട്ടായിട്ടുള്ളത്. അപ്പോൾ ഇതാ നമ്മളെ ഹോം സ്ക്രീനാണ് ഇതാ നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ ഈ ഒരു ഹോം സ്ക്രീനിൽ ഈ ഒരു റെസൊല്യൂഷനും കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കിതിൻ്റെ സൈഡിൽ ബട്ടൺസും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പം ഞാൻ നേരത്തെ കാണിച്ച പോലെ നമുക്ക് ഈ ഒരു ഇത് വന്നിട്ട് ആംഗിൾ മൂവ്മെൻറ്റ്സ് ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്കത് സ്ട്രേറ്റ് സെറ്റ് ചെയ്യാനും അതേപോലെ തന്നെ നമ്മളെ ഈ ഒരു ക്ലാരിറ്റി അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷനും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു ലെൻസിനോട് ചേർന്നിട്ടുള്ള ഒരു റോട്ടറി ഓപ്ഷനിൽ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മളെ റെസൊല്യൂഷനും കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത ശേഷം ആദ്യം നമ്മൾ വന്നിട്ട് സെറ്റ് ചെയ്യേണ്ടത് മിറാകാസ്റ്റ് എന്നുള്ള ഓപ്ഷനാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ഇതിൽ തന്നെ നമുക്ക് ഡയറക്റ്റ് യൂട്യൂബ് പ്ലേ ചെയ്യാം. അതേപോലെ തന്നെ നമ്മളെ ഈ ഫോണുമായിട്ട് നമുക്ക് സിങ്ക് ചെയ്തുകൊണ്ട് കാസ്റ്റ് ചെയ്തുകൊണ്ട് നമുക്കിത് യൂസ് ചെയ്യാം. അപ്പം നമ്മൾ ആദ്യം സെറ്റ് ചെയ്യുന്നത് വെച്ചാൽ മിറാകാസ്റ്റ് എന്നുള്ള ഓപ്ഷനാണ്. അപ്പം മിറാകാസ്റ്റ് ഓപ്ഷൻ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നേരെ ഡൗൺ സൈഡിലേക്ക് വന്നിട്ട് അപ്പം മിറാകാസ്റ്റ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇനി നേരെ നമ്മൾ വരുന്നത് നമ്മളെ ആൻഡ്രോയിഡ് ഫോണിലേക്കാണ്. ആൻഡ്രോയിഡ് ഫോണിൽ വന്നിട്ട് ആദ്യം നമ്മൾ വൈഫൈ ഓൺ ചെയ്യുന്നു. വൈഫൈ ഓൺ ചെയ്ത ശേഷം നമ്മൾ ആൻഡ്രോയിഡ് ഫോണിൽ നമ്മളെ സ്ക്രീനിങ്ങിന് വേണ്ടിയിട്ട് കാസ്റ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ നമ്മൾ ഓൺ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അത് ഓൾറെഡി നമുക്കിവിടെ കാണിക്കുന്നുണ്ട്
ഗെറ്റിംഗ് 3983 എന്ന് പറയുന്നത് നമ്മളെ പ്രൊജക്ടറാണ്. അപ്പോൾ അതാ നമ്മളെ പ്രൊജക്ടർ വന്നിട്ട് നമ്മളെ ഫോണുമായിട്ട് സിങ്ക് ആയിട്ടുണ്ട്. ഇനി നേരെ നമ്മളെ യൂട്യൂബ് ഓപ്ഷനിലേക്കാണ് പോകേണ്ടത്. അപ്പോൾ യൂട്യൂബ് എടുത്ത് അത് നമ്മളെ പെയറിങ് കഴിഞ്ഞ ഉടനെ തന്നെ നമ്മളെ പ്രൊജക്ടറിൽ വന്നിട്ട് നമ്മളെ ഫോണിൻ്റെ സ്ക്രീനും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇതാ നമ്മളെ യൂട്യൂബിൽ ഇതാ നമ്മളൊരു ഫുട്ബോളിൻ്റെ മാച്ചാണ് കാണാൻ പോകുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ കാണുന്നത് നമ്മളെ ഫോണിൻ്റെ നോർമൽ സ്ക്രീനിലാണ്. അപ്പോൾ നമ്മൾ വൈഡ് സ്ക്രീനിലേക്ക് കൊടുത്തപ്പോൾ ഇതാ നമുക്ക് നമ്മളെ മാച്ച് വന്നിട്ട് വളരെ ക്ലിയർ ആയിട്ടും വളരെ ക്ലാരിറ്റിയോടും കൂടിയിട്ടാണ് ഈ ഒരു പ്രൊജക്റ്റിൽ കാണാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ ഇതാ നമ്മളെ ഈ ഒരു ഫിഫ വേൾഡ് കപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഏതൊരു ആപ്ലിക്കേഷൻ യൂസ് ചെയ്തിട്ടും നിങ്ങൾക്ക് ഈ ഒരു പ്രൊജക്റ്റിലൂടെ നമ്മൾ ഈ ഒരു മാച്ച് വളരെ ക്ലിയറായും വ്യക്തമായും കാണാൻ സാധിക്കുന്നതാണ്. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇതാ നമ്മളിപ്പോൾ കണ്ടത് നമ്മൾ ഈ ഒരു ബോറിഗോൻ്റെ ഈ ഒരു പ്രൊജക്ടറിൻ്റെ കംപ്ലീറ്റ് ഈ ഒരു അൺബോക്സിങ് വിത്ത് നമ്മളെ എങ്ങനെയാണ് നമ്മൾ ഈ ഒരു ഫോണിൽ നമ്മൾ ഈ ഒരു പ്രൊജക്ടർ കണക്ട് ചെയ്യേണ്ടത്, അതേപോലെ തന്നെ നമുക്ക് ഈ പ്രൊജക്ടർ ഏതൊക്കെ തരത്തിൽ യൂസ് ചെയ്യാൻ പറ്റും തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മളിപ്പോൾ നേരിട്ട് കണ്ടിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ഞങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഡ്രീം ടു പാഷൻ.